നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുട്ടികളൊക്കെ ഇതുപോലെ കിച്ചണിൽ വന്ന് നമ്മൾ കാണാതെ കട്ട് കഴിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. നമ്മൾ ലെഫ്റ്റ് ഓവർ ദോശ ബാറ്ററിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ ഓണിയൻ, ജിഞ്ചർ, ഗ്രീൻ ചില്ലി, സോൾട്ട്, പിന്നെ വേണമെങ്കിൽ ക്യാരറ്റ് ഇടാം, ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതിട്ടിട്ട് നമ്മുടെ ലെഫ്റ്റ് ഓവർ ബാറ്റർ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ച് വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല ചൂടായ എണ്ണയിൽ വറുത്ത് കോരാട്ടോ. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഇല്ലാത്തത് കാരണം ഹെൽത്തിയാണ്. ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ. ഇത് നമുക്ക് ചട്നിയോ ടൊമാറ്റോ കെച്ചപ്പിൻ്റെയോ കൂടെ കഴിക്കാം. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ ഫ്രം ഫുഡീസ് ക്വീൻ.